നാളെ കിടക്കുന്നവീടേ കാണണ്ടയോ പള്ളിക്കാടേ കല്ലി മുല്ലാൻ നിറഞ്ഞോരോ കാടേ കല്ലി മുല്ലാൻ നിറഞ്ഞോരോ ഈടേ നാളെ കിടക്കുന്ന വീടേ അല്ലാ കബറം മണ്ണാറക്കോടേ കാണണ്ടയോ പള്ളിക്കാടേ കള്ളി മുല്ലാൻ നിറഞ്ഞോരോ വീടേ ആറ് കാലുള്ളോരോ കട്ടിലേക്ക് ആരാരുമില്ലാതെ പോവേണം നമ്മൾ ആരാരുമില്ലാത്ത ഏകാന്തയാത്ര അവസാനമായി നമ്മൾ പോകുന്ന യാത്ര ആറ് കാലുള്ളോരോ കട്ടിലേക്ക് ആരാരുമില്ലാത്ത ഏകാന്തയാത്ര ആരാരുമില്ലാത്ത ഏകാന്തയാത്ര അവസാനമായി നമ്മൾ പോകുന്ന യാത്ര ഇരുളാൾ നിറഞ്ഞുള്ള വീട് അല്ലാ കബറമ്മ മണ്ണാറക്കോട് ഇരുളാൾ നിറഞ്ഞുള്ള വീട് അല്ലാ കബറമ്മ മണ്ണാറക്കോട് നാളെ കിടക്കുന്ന വീട് അല്ലാ കബറമ്മ മണ്ണാറക്കോട് കാണണ്ടയോ പള്ളിക്കാടേ കല്ലി മുല്ലാൻ നിറഞ്ഞോരോ വീടേ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അറിവിന്നിലാമിന്റെ കുടുംബങ്ങൾ റബ്ബേ നീ ഖബറ് സ്വർഗമാക്കണേ റഹ്മാനേ നീ ഖബറ് സ്വർഗമാക്കണേ റഹ്മാനേ വല്ലപ്പോഴും ഒന്ന് ആലോചിക്കണം ചെറുപ്പക്കാരാ ഖബറിനെ കുറിച്ചിട്ട് വല്ലപ്പോഴും ഏതെങ്കിലും ഒരു സമയത്ത് ആലോചിക്കണം മോനെ ഖബറിനെ കുറിച്ചിട്ട് നമ്മുടെ ഉമ്മ പോയ ഖബറ് നമ്മുടെ വാപ്പ കിടക്കുന്ന ഖബറ് നമ്മുടെ കൂട്ടുകാര് കിടക്കുന്ന ഖബറ് നമ്മുടെ നാട്ടുകാര് കിടക്കുന്ന ഖബറ് നിങ്ങൾ വെള്ളിയാഴ്ച ജുമഅക്ക് പള്ളിയിലേക്ക് പോകുമ്പോ ഖബർ സിയാറത്തിന് നിങ്ങൾ പോവാറില്ലേ നിങ്ങളെ ഉമ്മയെ ബാപ്പയെ മക്കളെ കൂട്ടുകാരെ നാട്ടുകാരെ സിയാറത്ത് ചെയ്യാൻ നിങ്ങൾ പോവാറില്ലേ കണ്ടിട്ടില്ല മോനെ അവിടെ നീളമുള്ള ഖബറുകൾ കണ്ടിട്ടില്ലേ അത് പ്രായമായവർ മരിച്ചു പോകുമ്പോ അവരെ ഖബറടക്കുന്ന ഖബറാണ് നീളമുള്ള ഖബറ് മാത്രമല്ലല്ലോ നിങ്ങൾ കണ്ടത് ചെറുപ്പച്ചാരാ നീളം കുറഞ്ഞ ഖബറും നിങ്ങൾ പള്ളിപ്പറമ്പിൽ കണ്ടിട്ടില്ലേ അത് ആരുടെ മയ്യത്തുകളാണ് ചെറിയ ചെറിയ മക്കൾ മരണപ്പെട്ടു പോയ മയ്യത്തുകളല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ചെറിയ ചെറിയ മക്കൾ ഇറങ്ങുന്ന ഖബറുകളല്ലേ കൂട്ടുകാരാ മരണത്തിന്റെ പ്രായമില്ലടാ മരണത്തിന്റെ പ്രായമില്ല മോനെ മരണത്തിന്റെ പ്രായമില്ല മോനെ ആലോചിക്കുകയാണ് എന്നെ കാണാൻ വന്നിരുന്ന ചെറിയൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു കളിയാട്ടമൊക്കമാകത്തുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് എന്നെ പല പ്രാവശ്യം കണ്ട കൂട്ടുകാരനാണ് ഇവിടെ ടിപ്പു സുലാദിന്റെ മജ്‌ലിസിൽ വന്ന് പങ്കെടുത്ത കൂട്ടുകാരനാണ് ആ കൂട്ടുകാരൻ എന്ന ഖബറിലാ മോനെ നാളെ ജീവിക്കുമെന്ന് ഗ്യാരണ്ടി ഇല്ലാത്തവരാ നമ്മള് നാളെ ജീവിക്കുമെന്ന് ഉറപ്പ് പറയാ ഗ്യാരണ്ടി ഇല്ലാത്തവരാ നമ്മള് നമ്മളൊരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുകയാണ് നാളെ അവിടെ പോകണം നാളെ ഇവിടെ പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് വല്ലതും ആലോചിച്ചിട്ടുണ്ടോ ചെറുപ്പക്കാരാ നിങ്ങള് വല്ലതും ആലോചിച്ചോടിട്ടോ പെങ്ങളെ നമ്മള് നാളെ നമ്മൾ എവിടെയാ നാളെ അഞ്ചു മണിക്ക് മഞ്ചേരിയിൽ എത്തണമെന്ന് പറഞ്ഞ നമ്മള് അതിന്റെ മുന്നെ പള്ളിപ്പറമ്പിൽ നമ്മുടെ ജനാഥ ഇറക്കി വെക്കേണ്ടി വന്നാൽ ബാഹുവേ നിങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണമല്ലോ
ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണം അല്ലാ ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ റഹ്മാനേ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് യജമാനനായ റബ്ബിലേക്ക് നമ്മൾ മടങ്ങുക കണ്ടിട്ടില്ലേ ഓർമ്മയില്ലേ നമുക്ക് അങ്ങനെ പള്ളിപ്പറമ്പിലേക്ക് നമ്മളെ പ്രിയപ്പെട്ടവരുടെ ജനാസ കൊണ്ടുപോയിട്ട് അല്ലാഹുവേ ആ പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ മയ്യത്തിനെ കൊണ്ടുപോവുകയാണ് ഖബറിലിറക്കി വെക്ക ഖബറിലിറക്കി വെക്ക നമ്മൾ മയ്യത്തിനെ കൊണ്ടുപോവുകയാണ് യാ റബ്ബ് യാ അല്ലാ മയ്യത്തിനെ ഇറക്കി വെക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ അറിവിന്ദിലാവ് കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ എന്റെ സഹോദരിമാരെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ ഖബറ് കണ്ടിട്ടില്ലല്ലോ ഖബറിലേക്കൊരു മയ്യത്തിനെ ഇറക്കി വെക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ വല്ലാത്ത സങ്കടമാണ് വല്ലാത്ത സങ്കടമാണ് വല്ലാത്ത സങ്കടമാണ് പ്രിയപ്പെട്ടവരെ എന്റെ പാവപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറഞ്ഞപ്പോ റബ്ബേ എന്റെ ഉമ്മാന്റെ ഖബറിനെ സ്വർഗമാക്കണം അല്ലാ ബാപ്പക്ക് നീ ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ ഭാര്യയുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ ഞങ്ങളെ കുടുംബത്തില്ലെന്ന് മരിച്ചു പോയവരെ അറിയുന്നില്ല അവന്റെ കുടുംബത്തില്ലെന്ന് മരിച്ചു പോയവരെ അവരെ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ റഹ്മാനെ പാവപ്പെട്ട എന്റെ ഉമ്മ മരണപ്പെട്ടപ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നാട ഉമ്മയുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് ഞാനാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മയ്യത്തിനെ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ അല്ലാഹുവേ എന്റെ ഉമ്മാന്റെ ജനാസയെ എന്റെ ഉമ്മാന്റെ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ് ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന രംഗം നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ ഖബറിലേക്കൊരു മയ്യത്തിനെ ഇറക്കി വെക്കുന്ന രംഗം നിങ്ങൾക്കറിയോ മയ്യത്തിന്റെ ഖബറിലേക്കൊരാൾ ഇറങ്ങുകയാണ് അല്ലാഹുവേ മയ്യത്തിന്റെ നടുവിൽ ഒരു മുണ്ട് കെട്ടുകയാണ് മയ്യത്തിന്റെ മധ്യഭാഗത്തൊരു മുണ്ട് കെട്ടിയിട്ട് രണ്ട് ഭാഗത്തും ആളുകൾ പിടിച്ചിട്ട് പതിയെ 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 നിലത്തി വീഴാതെ മണ്ണ് തട്ടാതെ ഖബറിലേക്ക് ആ മയ്യത്തിനെ പതുക്കെ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് ഒന്ന് അങ്ങോട്ട് പിഴക്കാൻ പാടില്ല ഇങ്ങോട്ട് പിഴക്കാൻ പാടില്ല സെയിം അളവാണ് ആറടി മണ്ണാണ് ആറടി മണ്ണിലേക്ക് നമ്മളെ ജനാസിയെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ വെളുത്തവനാണെങ്കിലും കറുത്തവനാണെങ്കിലും ഖബറ് ഒരുപോലെയാ പണ്ഡിതനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ഖബറ് ഒരുപോലെയാ വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും ഖബറ് ഒരുപോലെയാ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഖബറ് ഒരുപോലെയാ നല്ലവനാണെങ്കിലും ചീത്തവനാണെങ്കിലും ഖബറ് ഒരുപോലെയാണ് കുളിക്കുന്നത് ഖബറിലൊരുപോലെയാണ് ഇറക്കി വെക്കുന്നത് അല്ലാഹുവേ പാവപ്പെട്ട എന്റെ പൊന്നാര കുമ്മാര മയ്യത്ത് ഇറക്കി വെച്ചത് എനിക്കൊന്നും ഓർമ്മയുണ്ട് എന്റെ ഉമ്മയുടെ ജനാദ ഖബറിലേക്ക് ഇറക്കി വെച്ചത് ഞാനാണ് എന്റെ കൈകളെ കൊണ്ടാണ് ഉമ്മാന്റെ ജനാദ ഖബറിൽ ഇറക്കി വെച്ചത് ഉമ്മാന്റെ ജനാദ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം എന്റെ ഉമ്മ കിടക്കുന്ന ഖബറിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് അത് മരിച്ചാലും ആരെ ഖബറിൽ ഇറക്കി വെച്ചാലും നമ്മൾ ആ ഖബറിൽ ഇറങ്ങുമല്ലോ ആ ഖബറിൽ ഇറങ്ങിയിട്ട് അല്ലാഹുവേ മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് തലയിൽ നിന്ന് നമ്മൾ ആ കെട്ടയക്കുമല്ലോ മയ്യത്തിന്റെ തലയിൽ കെട്ടിയ കെട്ടി നമ്മൾ ലയിച്ചിട്ട് മുഖത്തെ മണ്ണിനോട് ചേർത്തി വെക്കൂലേ ചെറുപ്പക്കാരാ ഖബറിലേക്ക് മയ്യത്ത് ഇറക്കി വെക്കുമ്പോ നിങ്ങൾ സമീപത്തിനിന്ന് എത്തി നോക്കിയിട്ടില്ലേ സമീപത്തിന് നിങ്ങൾ കണ്ടിട്ടില്ലേ അല്ലാഹുവേ അല്ലാഹുവേ അത് വല്ലാത്തൊരു രംഗമാണ് അത് വല്ലാത്തൊരു രംഗമാണ് എന്റെ ഉമ്മാന്റെ ജനാസിയെ ഖബറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ ആ ഖബറിൽ ഇറങ്ങിയിട്ടുണ്ട് എന്റെ ഉമ്മ കിടക്കുന്ന ഖബറിൽ ഞാൻ ഇറങ്ങിയിട്ട് എന്റെ ഉമ്മാന്റെ മയ്യത്തിന്റെ എന്റെ ഉമ്മാന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ തലയുടെ ഭാഗം മണ്ണിനോട് ചേർത്തി വെച്ചത് ഞാനാ അവസാനം എന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ ജനാസിയുടെ എന്റെ മയ്യന്റെ ഉമ്മാന്റെ മയ്യത്തിന്റെ മുഖം മണ്ണിനോട് ഖബറിലേക്ക് മണ്ണിനോട് ചേർത്തി വെച്ചത് എന്റെ കൈകളെ കണ്ടാണ് പറ്റൂല അറിവിന്നിലാവ് കാണുന്ന പാപ്പന്മാരെ
ആരംഗമൊക്കെ ഓർമ്മയുണ്ടാകുമല്ലോ. ഖബർ കുഴിക്കുന്ന ആളുകളിൽ പ്രോഗ്രാം കേൾക്കുന്നുണ്ടല്ലോ. പള്ളിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ഉസ്താദമാരും പള്ളി കമ്മിറ്റിയായി പ്രവർത്തിക്കുമെന്നവരും നാട്ടുകാരൊക്കെ പ്രോഗ്രാം കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്കറിയാലോ മയ്യത്തിനെ വച്ചാലുണ്ടാകും രംഗങ്ങളെ കുറിച്ചിട്ട്. നിങ്ങൾക്കറിയാലോ പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ സ്വർഗം കൊടുക്കണേ റഹ്മാനേ, സ്വർഗം കൊടുക്കണേ റഹ്മാനേ. നമ്മള് മരിച്ചു കഴിഞ്ഞാ, നമ്മള് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആരാ പ്രിയപ്പെട്ടവരെ നമ്മുടെ കൂടെ ഖബറിൽ ഉണ്ടാവുക? ഒരു വേള നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഈ പിണക്കങ്ങള്? പിന്നെ എന്തിനാണ് ഈ പ്രശ്നങ്ങള്? പിന്നെ എന്തിനാണ് തിരിപ്പുണ്ടാക്കുന്നത്? പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് ഈപത്ത് പറയുന്നത്? പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് രമീമത്ത് പറയുന്നത്? പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് അപവാദങ്ങൾ പറയുന്നത്? എല്ലാം അവസാനിപ്പിക്കുക പ്രിയപ്പെട്ടവരെ, എല്ലാം അവസാനി മാറ്റത്തിന്റെ പടപ്പാട ഹൃദയത്തിൽ മുളങ്ങിൽ. എത്ര കാലമായി നിങ്ങൾ തെറ്റി നടക്കാൻ തുടങ്ങിയിട്ട്? ആരോടാ നിങ്ങൾ ഈ തെറ്റുന്നത്? ആർക്ക് വേണ്ടിയാ തെറ്റുന്നത്? നിങ്ങളെ കബറിൽ, നിങ്ങൾ മറ്റുള്ളവരോട് പിണങ്ങി നിങ്ങളെ കബറിലേക്ക് നിങ്ങളെ ജനാധിറക്കി വെക്കുമ്പോ ആ കബറിന്റെ മണ്ണ് പോലും നിങ്ങളോട് പൊരുത്തപ്പെടോ? പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരോടെ പിണങ്ങിയിട്ടാണ് നമ്മൾ കബറിലേക്ക് കടന്ന് ചെല്ലുന്നതെങ്കിൽ മണ്ണ് നമ്മോട് പിണങ്ങൂലേ? പ്രിയപ്പെട്ടവരെ, പിണക്കങ്ങളൊക്കെ മാറ്റുക. ഭാര്യഭർത്താക്കന്മാരെ അകന്ന് കഴിയുന്നവർ ഒന്നിക്കുക. അതിനൊക്കെ സമയമായിട്ടുണ്ടോനെ? എന്ന മാരകമായ രോഗം പിടിച്ചു കുളിക്കിയല്ലോ ലോകത്തിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോവാത്തവരാരാഹുള്ളത്? കാരണം പാവപ്പെട്ടവനും വലിയവനും ചെറിയവനും എല്ലാവരും വരുന്നില്ലേ? ലോകരാഷ്ട്രങ്ങൾ പോലും തലകുനിച്ചു പോയില്ലേ? കൊറോണക്കു പിറകെ ഓരോ ഓരോ പരീക്ഷണങ്ങളായി പടച്ചു നമ്പനാ നമുക്ക് തന്നുകൊണ്ടിരിക്കുമ്പോ അവസാനം ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അതിന് മുമ്പേ നല്ലൊരു മനസ്സുമായിട്ട് മടങ്ങണം പ്രിയപ്പെട്ടവരെ. നമ്മള് പറഞ്ഞു വരുന്നത് കബറിലേക്ക് മയ്യത്തിനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ എന്റെ ഉമ്മയുടെ ജനാഥ കറക്കി വച്ചരംഗം എന്നും എന്റെ ഹൃദയത്തിലുണ്ട്. അത് മായാതെ മറയാതെ അത് നീങ്ങാതെ എന്ന ഹൃദയത്തിൽ കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ പള്ളിപ്പറമ്പിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോരുമല്ലോ. നമ്മൾ പിരിഞ്ഞു പോരും പ്രിയപ്പെട്ടവരെ. ആരാ അമ്മയുടെ കൂടെ പാപ്പയുടെ കൂടെ കബറിൽ കിടക്കാൻ ധൈര്യമുള്ളവനാരാ? എന്റെ ഉമ്മയാണെന്ന് പറഞ്ഞ് കബറിൽ ഇറങ്ങി കിടക്കാൻ, എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് കബറിൽ ഇറങ്ങി കിടക്കാൻ ധൈര്യം കാണിക്കോ പ്രിയപ്പെട്ടവരെ? നമ്മളെല്ലേ നമ്മളെ കബറം കണ്ടാലുടൻ വിട്ടിനീ കരയേണ്ടതാ.